നമസ്കാരം. ബേസിക് സൂയിങ് മെഷീനിലുള്ള മെഷീൻ എംബ്രോയിഡറി സ്റ്റിച്ചസ് ട്യൂട്ടോറിയലിൻ്റെ 4ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെനീഷ്യൻ എംബ്രോയിഡറിയാണ്. ഇതാണ് നമ്മളുടെ ഡിസൈൻ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർപ്പിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒരു പേപ്പർ അടിയിൽ വെക്കുന്നുണ്ട്. തയ്ച്ചു തുടങ്ങാം. ഓർഡിനറി സൂയിങ് മെഷീനിൽ എംബ്രോയിഡറി ചെയ്യുവാൻ ആവശ്യമായ സെറ്റിങ്സൊക്കെ ഈ എംബ്രോയിഡറി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണം. ഓർഡിനറി മെഷീനിൽ എങ്ങനെയാണ് എംബ്രോയിഡറി ചെയ്യുന്നത്, അതിനാവശ്യമായ സെറ്റിങ്സ് എന്തൊക്കെയാണെന്നുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് മുകളിൽ വരുന്ന പോപ്പപ്പിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോയിലേക്ക് പോകാവുന്നതാണ്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്കത് കാണാം. ഈ എംബ്രോയിഡറി നമ്മൾ സാറ്റിൻ സ്റ്റിച്ചിൽ തന്നെയാണ് ചെയ്യുന്നത്, എന്നാൽ ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഓർഡിനറി സൂയിങ് മെഷീനിൽ എംബ്രോയിഡറി ചെയ്യുമ്പോൾ നമ്മൾ ഫീഡ് ഡോഗ് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ, അതായത് ഫ്രീ ഹാൻഡ് മോഷൻ എംബ്രോയിഡറിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഹൂപ്പ് മുൻപോട്ടും പുറകോട്ടും നീക്കി എവിടെയാണ് സ്റ്റിച്ച് വരേണ്ടതെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഇനി ഈ സാറ്റിൻ സ്റ്റിച്ചുകൾക്കിടയിലുള്ള സ്പേസ് റണ്ണിങ് സ്റ്റിച്ച് ഓടിച്ച് ഫില്ല് ചെയ്യാം.
ഇലകൾ സാറ്റിൻ സ്റ്റിച്ചിൽ ചെയ്യാം. ഇത് കണ്ടോ, ഇതുപോലെയുള്ള ടിപ്സ് ഓർഡിനറി സൂയിങ് മെഷീനിൽ നല്ല ഫൈനായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. എന്നാൽ ഉഷ ജനോം സീരീസിൽപ്പെട്ട മെഷീനിൽ നമ്മൾക്ക് ഈ ടിപ്സ് തയ്ക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്റ്റെം ഞാൻ കോഡിങ്ങിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാ ടോയിൻ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കോഡിങ് ഞാൻ നേരത്തെ ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. മുകളിലുള്ള പോപ്പപ്പിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ വീഡിയോയിലേക്ക് പോകാം. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കടന്നു വരാം. നന്ദി.